UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പരക്കെ മഴ പെയ്തു. പുലർച്ചെ ആരംഭിച്ച മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. രാജ്യത്തിന്റെ പലയിടത്തും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതിവേഗതയിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറി താമസിക്കണമെന്നും അധികൃതർ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ പുതുവർഷ രാവിന് മഴ പെയ്യാൻ സാധ്യതയില്ലെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ബുധനാഴ്ച വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിയോടും മിന്നലോടും കൂടിയ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച വൈകിട്ട് നേരിയ രീതിയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച മുതൽ മഴയുണ്ടാകാനുള്ള സാധ്യതയില്ലെന്നും അധികൃതർ അറിയിച്ചു. മഴ ശക്തമാകുന്നതോടെ താപനില താഴേക്ക് പോകുമെന്നും മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയിൽ പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വേഗത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള മലയടിവാരങ്ങൾ, വാദികൾ തുടങ്ങിയവയുടെ പരിസരത്തേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം തുടങ്ങിയ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. മഴ ശക്തമായതോടെ വിവിധ എമിറേറ്റുകളിൽ റോഡുകളിൽ വെള്ളം കയറി. അതിനിടെ യാത്ര ബുദ്ധിമുട്ടിലാകുന്നതിനാൽ ഓൺലൈൻ ഭക്ഷണ വിതരണത്തിന് താമസം നേരിടാൻ സാധ്യതയുണ്ടെന്ന് വിവിധ കമ്പനികൾ ഉപഭോക്താക്കളെ അറിയിച്ചു. മഴയത്ത് ഗതാഗതക്കുരുക്ക് കൂടെ രൂപപ്പെടുന്നതോടെ ഭക്ഷണ വിതരണത്തിൽ താമസം നേരിടുന്നുണ്ടെന്ന് ഉപഭോക്താക്കളും പറയുന്നു. പുതുവർഷ തലേ ദിവസം മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. എന്നാൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. അന്നേ ദിവസം രാത്രി രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ താപനില 8 ഡിഗ്രി സെൽഷ്യസ് മുതൽ 9 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. തീരപ്രദേശങ്ങളിൽ 15 ഡിഗ്രി സെൽഷ്യസ് മുതൽ 17 ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കും. താപനില പകൽ സമയത്ത് പരമാവധി ചൂട് 23 ഡിഗ്രി സെൽഷ്യസിനും 26 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. UBL, ദുബൈ.